നമസ്കാരം. ഞങ്ങൾ വരുന്നു നിങ്ങൾക്കായി വാർത്തയുടെ പുതിയ വാതിലുകൾ തുറന്നുകൊണ്ട്. നേരിന്റെയും നേർക്കാഴ്ചയുടെയും സത്യസന്ധതയുടെയും ദേവിഷൻ, ദ കംപ്ലീറ്റ് ന്യൂസ് ചാനൽ യൂണിവേഴ്സ് ഓഫ് കൺസലേഷൻ, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് സത്യവാങ്മൂലം വേണം, അനാവശ്യമായി പുറത്തിറങ്ങിയാൽ പിടിവീഴും, അറിയേണ്ടതില്ല. സംസ്ഥാനത്ത് ലോക്ഡൌൺ പ്രാബല്യത്തിൽ 9 ദിവസത്തേക്കാണ് കേരളം അടച്ചിടുന്നത്. 16 വരെയുള്ള ലോക്ഡൌൺ പ്രാബല്യത്തിൽ വീട്ടുജോലിക്കാർ, ദിവസവേതന തൊഴിലാളികൾ തുടങ്ങിയവർക്ക് ലോക്ഡൌൺ ദിവസങ്ങളിൽ ജോലിക്ക് പോകാനായി യാത്രാ പാസ് നൽകുമെന്ന് പോലീസ്. പാസിന് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ സംവിധാനം വൈകിട്ടോടെ നിലവിൽ വരും. ഇന്നത്തെ യാത്രയ്ക്ക് സത്യവാങ്മൂലം കരുതണമെന്നും പോലീസ് അറിയിച്ചു. അവശ്യ വിഭാഗത്തിലുള്ളവർ തിരിച്ചറിയാൻ കാർഡുമായി യാത്ര ചെയ്യാം. പച്ചക്കറി ചന്തകളിൽ പകുതി കടകളെ തുറക്കാവൂവെന്നും ADGP വിജയ് സാഖറെ പറഞ്ഞു. കൊടകര കുഴൽപ്പണ കവർച്ചാ കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘം. കൊടകര കുഴൽപ്പണ കവർച്ചാ കേസ് അന്വേഷണത്തിന് പ്രത്യേക സംഘം. റേഞ്ച് DIGക്കാണ് മേൽനോട്ട ചുമതല. നടപടി അന്തർ സംസ്ഥാന പണമിടപാടക്കം ഉള്ളതിനാൽ. അതിനിടെ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായിരുന്നു. കണ്ണൂർ ഇരട്ടി സ്വദേശി അബ്ദുൾ റഹീമാണ് അറസ്റ്റിലായത്. കുഴൽപ്പണ തട്ടിപ്പ് ആസൂത്രണം ചെയ്ത പ്രതി തട്ടിപ്പിന്റെ ആദ്യ അവസാന പങ്കാളിയാണെന്നും പോലീസ് പറഞ്ഞു. പ്രതിയുടെ പക്കൽ നിന്ന് 13 ലക്ഷം രൂപയും കണ്ടെടുത്തു. കേസിലാകെ 19 പേർ പിടിയിലായിട്ടുണ്ട്. തമിഴ്നാട് മറ്റന്നാൾ മുതൽ അടച്ചിടും, അവശ്യ സേവനങ്ങൾ മാത്രം പ്രവർത്തിക്കും. തമിഴ്നാട്ടിലും ലോക്ക്ഡൌൺ. മറ്റന്നാൾ മുതൽ ഈ മാസം 24 വരെയാണ് തമിഴ്നാട് അടച്ചിടുന്നത്. അവശ്യ സേവനങ്ങൾക്ക് മാത്രം പ്രവർത്തിക്കാൻ അനുമതി നൽകി. മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. കേരളത്തിനും കർണാടകയ്ക്കും പുറമെയാണ് മറ്റൊരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കൂടി ലോക്ക്ഡൌണിലേക്ക് നീങ്ങുന്നത്. തമിഴ്നാട്ടിലെ സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബംഗാളിലെ സ്ത്രീ സുരക്ഷയിൽ ആശങ്ക, പോലീസ് പൂർണ്ണ പരാജയം, വനിതാ കമ്മീഷൻ. ബംഗാൾ സംഘർഷത്തിനിടെ സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടുവെന്ന് ദേശീയ വനിതാ കമ്മീഷൻ. ബംഗാളിൽ സന്ദർശനം നടത്തിയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള 3-അംഗ സംഘത്തിന്റെ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇന്ന് സമർപ്പിക്കും. ചൈനീസ് റോക്കറ്റ് ജനവാസ മേഖലയിലേക്ക്, ഭ്രമണം തുടരുന്നു, ഇന്നോ നാളെയോ പതിക്കാം. അസ്ഥിരമായ ഭ്രമണപഥത്തിൽ ഉയരം മാറി മറിയുന്ന രീതിയിൽ ചൈനീസ് റോക്കറ്റായ ലോങ് മാർച്ച് 5B ഭ്രമണം തുടരുന്നു. ഇന്നോ നാളെയോ ഇത് ഭൂമിയിൽ പതിച്ചേക്കാമെന്നാണ് US പ്രതിരോധ വകുപ്പിന്റെ അനുമാനം. ഇന്നലെ രാത്രിയോടെ റോക്കറ്റ് ഭാഗത്തിന്റെ ഭൗതിക ഉപരിതലത്തിൽ നിന്നുള്ള ഉയരം 210-250 കിലോമീറ്റർ ആയിട്ടുണ്ട്. മണിക്കൂറിൽ 28,000 കിലോമീറ്റർ ആണ് ഇപ്പോഴത്തെ വേഗം. ജനവാസ മേഖലയ്ക്ക് ഭീഷണിയാകാതെ പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളിൽ എവിടെയെങ്കിലും റോക്കറ്റ് വീഴുമെന്നാണ് വിദഗ്ധരുടെ ശുഭാപ്തി വിശ്വാസം. വെർച്വൽ ടെലിസ്കോപ്പ് പ്രോജക്ട് എന്ന സംഘടന റോക്കറ്റിന്റെ ടെലിസ്കോപ്പിക് ചിത്രം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. വിഷയത്തിൽ ഇന്നലെ ചൈന ആദ്യമായി പ്രതികരിച്ചു. യാത്രക്കിടയിൽ റോക്കറ്റ് എരിഞ്ഞു തീരുമെന്നും അപകട സാധ്യതയില്ലെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് വാങ് വെൻബിൻ പറഞ്ഞു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.